हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എന്റെ വോയിസ് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയണം. ഇവിടെ ഭയങ്കര മഴയും കാര്യങ്ങളാണെന്ന്. നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് നമ്മൾ കഴിഞ്ഞു. ഇന്നു മുതൽ വീണ്ടും ഒന്നാമത്തെ അധ്യായം തൊട്ട് നമ്മൾ തുടങ്ങാണ്. ലെവൽ 1ൽ നിന്ന് നമ്മൾ ലെവൽ 2ലേക്ക് മാറി. ക്ലാസ് കയറ്റം കിട്ടി. 1ൽ നിന്ന് 2ലേക്ക് പോയി. നമ്മളിപ്പോ ലെവൽ 2ലേട്ടായി. നമ്മള് ഗ്രൂപ്പിന്റെ പേര് മാറ്റും. അപ്പൊ ഇനി നിങ്ങൾ ഗ്രൂപ്പ് മാറിയെന്ന് വിചാരിക്കേണ്ട. ലെവൽ 1 എന്നുള്ള പേര് മാറ്റി ലെവൽ 2 ആക്കൂട്ടോ ഇനിയിപ്പോ. അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും ഒന്നാമത്തെ അധ്യായം തുടങ്ങാണ്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം, അതല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന വിഷാദയോഗം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണ കൃപാമൂർത്തി ശ്രീമദ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. പാഠ്യവിഷയം നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം, അതാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. ഇത് നമ്മള് മംഗളാചരണം ഇന്നലെ മാതാജി ഗ്രൂപ്പിൽ ഇട്ടുണ്ടായിരുന്നത്. ഇനി ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അത് ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ എന്ത് സഹായിക്കും? നമുക്ക് ഭഗവത്ഗീത പഠനം കൊണ്ട് സാധിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല, നമ്മുടെ ആരുണ്ട്? പരമാത്മാവായിട്ടുള്ള ഭഗവാനുണ്ട് എന്നുള്ളത് സത്യം മനസ്സിലാക്കും. ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശ്രീപാദ ശങ്കരാചാര്യര് ഭഗവത്ഗീത അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഹാഭാരത ചരിത്രം പറയുന്നുണ്ട്, അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. ഇത്രയും കാര്യങ്ങള്. അപ്പൊ ഫസ്റ്റ് മഹാഭാരത ചരിത്രത്തിലെ കുരു ഫാമിലിയെ കുറിച്ച് പറയുന്നത് ശന്തനു മഹാരാജാവിൽ നിന്നാണ് നമ്മൾ ഇവിടെ തുടങ്ങുന്നത്. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ആര്? ഭീഷ്മദേവര്. ഗംഗാദേവിയിലെ ശന്തനു മഹാരാജാവിന് ഉണ്ടാകുന്ന മകനാണ് ഭീഷ്മർ. ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ ഉണ്ടാകുന്ന ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ഭീഷ്മര്. പിന്നെ അത് കൂടാതെ ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കും. ആ സത്യവതിയില് ശന്തനു മഹാരാജാവിന് ഉണ്ടാകുന്ന മക്കളാണ് ചിത്രാംഗതനും വിചിത്രവീര്യനും. ഇത് കൂടാതെ ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയില് ഒരു മകൻ ഉണ്ടാകും. അതാണ് വ്യാസദേവൻ. അപ്പൊ ശന്തനു മഹാരാജാവും സത്യവതിയുടെ മക്കള് ചിത്രാംഗതനും വിചിത്രവീര്യനും. സത്യവതിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ഭീഷ്മര്. ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഉണ്ടാകുന്ന മകനാണ് വ്യാസദേവൻ. അത് കഴിഞ്ഞു. അപ്പൊ അടുത്ത ജനറേഷൻ നോക്കുമ്പോ അപ്പൊ വിചിത്രവീര്യനും ചിത്രാംഗതനും. അങ്ങനെ ചിത്രാംഗതൻ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ മരണപ്പെട്ടു. അതിനുശേഷം വിചിത്രവീര്യൻ രണ്ടുപേരെ വിവാഹം കഴിക്കുന്നുണ്ട്. അംബികയെയും അംബാലികയെയും വിവാഹം കഴിക്കും. പക്ഷെ വിവാഹം കഴിഞ്ഞ് അവർക്ക് മക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് വിചിത്രവീര്യനും
മരണപ്പെടും. അതിനുശേഷം സത്യവതി തന്റെ മകനായിട്ടുള്ള വ്യാസദേവനോട് അഭ്യർത്ഥിക്കുകയാണ്, ഇവർക്ക് പുത്രവാക്യം കൊടുക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ട് വ്യാസ മഹർഷിയില് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ആര്? ധൃതരാഷ്ട്രം. അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് പാണ്ഡുവും. വ്യാസദേവനില് ദാസിയിൽ ഉണ്ടാകുന്ന മകനാണ് വിതുരരും. 3 പേര്. അപ്പൊ ധൃതരാഷ്ട്ര, പാണ്ഡു, വിതുരര്. അതിനുശേഷം ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കുന്നു. ഗാന്ധാരിക്ക് ധൃതരാഷ്ട്രക്കും 101 മക്കള്, ദുര്യോധനൻ, ദുശാസനൻ, ദുശർല എന്ന് പറഞ്ഞിട്ടുള്ള 101 മക്കള്. പാണ്ഡു കുന്തി ദേവിയെ മാദ്രിയെ വിവാഹം കഴിക്കും. അവർക്ക് ഉണ്ടാകുന്ന മക്കളാണ്, കുന്തി ദേവിയുടെ മക്കളാണ് യുധിഷ്ഠിരനും ഭീമനും അർജുനനും. മാദ്രിയുടെ മക്കള് നകുലനും സഹദേവനും. പിന്നെ കുന്തി ദേവിക്ക് ഇതല്ലാതെ വേറൊരു മകനുണ്ട്, അതാണ് കർണൻ. പിന്നെ യുധിഷ്ഠിരൻ, ഈ പഞ്ചപാണ്ഡവരെന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവർ 5 പേർക്കും കൂടിയിട്ട് പിന്നെ ഇവരുടെ ഭാര്യയാണ് ആര്? ദ്രൗപദി. അതുകൂടാതെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നു. സുഭദ്ര എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്രയുടെ അർജുനന്റെ മകനാണ് ആര്? അഭിമന്യു. അഭിമന്യുന്റെ ഭാര്യ ഉത്തരയുടെയും അഭിമന്യുന്റെയും മകനാണ് പരീക്ഷിത്തിന്റെ മകനാണ് ജയമേജയൻ. ഇതാണ് ആ കുരുവംശത്തെ കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാല് 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗമെന്നും 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗമെന്നും 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗമെന്നും അറിയപ്പെടുന്നു. അപ്പൊ ആചാര്യന്മാര് എന്തുകൊണ്ടാണ് ഭക്തിയോഗം മധ്യത്തിൽ വച്ചിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഭക്തി എന്ന് പറഞ്ഞത് രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. എന്താണ്? ഭക്തിയാണ്. പിന്നെ ഭക്തി ഇല്ലാത്ത കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ ഉണ്ടാവില്ല. അതുകൊണ്ടും ഭക്തി സെന്ററിൽ വെച്ചിരിക്കുന്നു. പിന്നെ പറയുന്നത് സാധാരണ മനുഷ്യരുടെ സ്വഭാവം നമ്മൾ അടുപ്പത്തിലാവാതെ രഹസ്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കില്ല. ആ ബഹുമാനാർത്ഥം ഭക്തി എന്ത് ചെയ്യാണ്? മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഏറ്റവും പ്രാധാന്യമുള്ളത് കൊണ്ട് ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ ഭക്തി മധ്യത്തിൽ കൊടുക്കുന്നതിന്റെ കാരണങ്ങള് ആചാര്യന്മാര് പറയുന്നതാണ് ഇതിലൂടെ. ഇനി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ള. അപ്പൊ ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് താഴെ പറയുന്ന ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ്. അപ്പൊ പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ, ഈ 4 പേരുടെ ഇവരുടെ വ്യാഖ്യാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ 574 ശ്ലോകം, 82% ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്. 84 ശ്ലോകം 12% അർജുനനും, 41 ശ്ലോകം അതായത് 5.9% സഞ്ജയനും, ഒരു ശ്ലോകമാണ് ആര് പറയുന്നത്? ധൃതരാഷ്ട്ര പറയുന്നത്. ആകെ 1 ശ്ലോകം ധൃതരാഷ്ട്ര പറയുന്നത്. അങ്ങനെയാണ് 700 ശ്ലോകങ്ങളുടെ വിഭജനം പോകുന്നത്. ഇനി അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്ര പറയാണ്, സഞ്ജയന്റെ അടുത്ത് ചോദിക്കാണ്, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്. അപ്പൊ സഞ്ജയൻ ആരാണ്? വ്യാസ ശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പൊ വ്യാസന്റെ ശിഷ്യനായിരുന്നു സഞ്ജയൻ. അപ്പൊ വ്യാസദേവന്റെ കരുണ കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ ആർക്ക് സാധിച്ചിരുന്നു?
ധൃതരാഷ്ട്രയുടെ സഞ്ജയനം സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പോൾ ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം കൊണ്ട് ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് എന്ന് പറഞ്ഞാൽ വിളനിലത്തിലെ കളകൾ എന്ന പോലെ വിളനിലത്തിൽ ഉണ്ടാകുന്ന മറ്റുള്ള ആവശ്യമില്ലാത്ത പാഴ്പുല്ലുകൾ, ആ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. കാരണം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കാരണം ധർമ്മഭൂമിയിലാണ് എന്ത് നടക്കുന്നത്? യുദ്ധം നടക്കുന്നത്. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട്, പാണ്ഡുപുത്രന്മാർ തയ്യാറാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ജനനം മുതൽക്കേ അന്ധനായിരുന്നു ആര്? ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും ആർക്കില്ല? ധൃതരാഷ്ട്രക്കില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ ധർമ്മത്തെ സംബന്ധിച്ചിടത്ത് തന്റെ മക്കളും എങ്ങനെയാണ്? അത്ര തന്നെ അന്ധരാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ധൃതരാഷ്ട്രർ അന്ധനാണ്, അതേപോലെ തന്നെ അന്ധനാണ് ആര്? തന്റെ മക്കളും. ഏത് കാര്യത്തില്? ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം. പാശ്ചൈത്യം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യന്റെ അടുത്ത് ചെന്ന് എന്താ പറയണത് ദുര്യോധനൻ? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ആ ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ദ്രുപദപുത്രൻ ആരാണ്? ദ്രുപദപുത്രൻ ഓർമ്മയുണ്ടോ? ആരാണ് ദ്രുപദപുത്രൻ? അറിഞ്ഞോ? ദൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. നയതന്ത്രജ്ഞനായ ദുര്യോധനനെ സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തിനാണ് അങ്ങനെ പറയുന്നത് എടുത്ത്? കാരണം നയതന്ത്രപരമായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. ആചാര്യന്റെ ഗുരുവിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി തനിക്ക് ഇതേപോലെ തന്നെ സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സമയത്തും എന്ത് ചെയ്യാൻ പാടില്ല? വിട്ടുവീഴ്ച ചെയ്യാതെ ജാഗരൂകരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനൻ അങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മൾ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്തു? ദൃഷ്ടദ്യുമ്നനെ ആയുധമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തത് ആര് തന്നെയാണ്? ഈ ദ്രോണാചാര്യർ തന്നെയാണ്. അപ്പൊ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ദ്രുപദപുത്രൻ എന്നെടുത്ത് പറയുന്നത്. അത്ര ശൂരാമഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ആരൊക്കെയാണ് പാണ്ഡവ സൈന്യത്തിലുള്ളതെന്നാണ് ആദ്യം പറയുന്നത്. ആരൊക്കെയാണ്? യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. ദൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ദൃഷ്ടകേതു ഉണ്ട്, ചേകിതാനൻ ഉണ്ട്, കാശിരാജാവുണ്ട്, പുരൂജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ തുടങ്ങിയ വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവാ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ
ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. അപ്പോൾ പരാക്രമികളായിട്ടുള്ള യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കള്, ഇവരൊക്കെ എന്തുണ്ട്? യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം ആരാണ്? മഹാരഥന്മാരാണ്. മഹാരഥന്മാരെന്ന് പറഞ്ഞാല് 60,000 യോദ്ധാക്കളുമായിട്ട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം? മഹാരഥന്മാർ എന്ന് പറയാം. അപ്പൊ നമ്മള് ഒരാളോട് നേരിടുന്നതിന് പകരം 60,000 പേരോട് ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്നവരാണ് ആര്? മഹാരഥന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ മഹാരഥന്മാരാണെന്നാണ് പറയുന്നത്. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാദിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത്രയും നേരം ആരെ കുറിച്ചാ പറഞ്ഞത്? പാണ്ഡവ സൈന്യത്തെ കുറിച്ചാ പറഞ്ഞത്. ഇനി പറയുന്നത് തന്റെ സൈന്യത്തെ കുറിച്ച് പറഞ്ഞു തരാമെന്നാണ് ദുര്യോധനൻ പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ് എന്നിവരും കൊണ്ട്. അപ്പൊ യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. പിന്നാരാണ്? ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണനുണ്ട്, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ്. ഇവരെല്ലാം ആരിലുണ്ട്? ദുര്യോധന പക്ഷത്തുണ്ടെന്ന് ദുര്യോധനൻ പറയാണ്. പിന്നെന്താണ്? അന്യേച്ച ബഹവ ശൂര മദർത്തേ ത്യക്ത ജീവിതഃ നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. അവരെങ്ങനെയാണ്? നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളില് സുപരിചിതരുമായിട്ടുള്ളവരാണ് അവര്. ഇവരെല്ലാവരും തന്നെ. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുന്നത് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ വേറെ തരത്തിൽ പറഞ്ഞെന്താണ്? ദുര്യോധനൻ പാപിയാണ്. ആ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ അവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നുള്ളത് തീർച്ചയാണ്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. പക്ഷെ എന്നാലും ദുര്യോധനൻ എന്താ വിശ്വസിക്കുന്നത്? ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ഫലം കൊണ്ട് തനിക്ക് വിജയം കിട്ടുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കാണ്. ഇനി എന്താ പറയുന്നത്? അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേദേശാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതമാണ്. അപ്പൊ പറയുന്നത് നമ്മുടെ സൈന്യഫലം അളവറ്റതാണ്. അതോ പിതാമഹനായിട്ടുള്ള ഭീഷ്മദേവനാൽ സുരക്ഷിതമാണ് നമ്മുടെ സൈന്യഫലം. പക്ഷേ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാണെങ്കിലോ അത് വളരെ പരിമിതമായിട്ടുള്ളതാണെന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. അപ്പൊ ദുര്യോധനൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയായിരുന്നു. അപ്പൊ ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയാണ്. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് ദുര്യോധനൻ അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയാണ്. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അപ്പൊ സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് നിങ്ങൾ എന്ത് ചെയ്യണം? പരിപൂർണ പിന്തുണ നൽകണം. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായി ചുവടുമാറുന്നു. അപ്പോൾ താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് എന്താണ്? മറ്റുള്ളവർ അവഗണിക്കുന്നതായിട്ട് കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായിട്ടുള്ള നയചാതുര്യത്തോടെ സന്ദർഭത്തിന് അനുസൃതമായിട്ട് എന്ത് ചെയ്യാണ്? ചുവടുമാറണം. അതായത്
ഭീഷ്മ പിതാമഹൻ എങ്ങനെയാണ്? നല്ല സർവോത്കൃഷ്ടനായിട്ടുള്ള സേനാധിപനാണ്. പക്ഷെ അദ്ദേഹം ആരായി? വൃദ്ധനായിട്ട് മാറി. അപ്പൊ അതുകൊണ്ട് വൃദ്ധനാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അദ്ദേഹത്തിന്റെ രക്ഷയിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നാക്കി ആര് പറയാണ് ഇവിടെ? ദുര്യോധനൻ പറയാണ്. തസ്യ സംജനയൻ ഹർഷം കുരു വൃന്ദാ പിതാമഹഃ സിംഹനാദം ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തൂതി. അപ്പൊ പരാക്രമിയായിട്ടുള്ള കുരുപിതാമഹനായിട്ടുള്ള ഭീഷ്മർ എന്ത് ചെയ്തു? ദുര്യോധനൻ ഇത് പറഞ്ഞപ്പോ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്റെ ശംഖ് എടുത്തിട്ട് ആരൂതി? ഭീഷ്മ പിതാമഹൻ ഊതി. ഭഗവാൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം കൈവരിക്കാൻ സാധ്യമല്ലെന്ന് പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഭഗവാൻ ഏത് പക്ഷത്താണ്? ഭഗവാൻ മറുപക്ഷത്താണ്, പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്നുള്ളത് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകാണ് അവിടെ ചെയ്യുന്നത്. തഥാ ശംഖശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാപ്യഹന്യന്ത ശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ഇതിനെ തുടർന്ന് എന്താ സംഭവിച്ചത്? ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. അപ്പൊ യുദ്ധരംഗത്ത് എന്ത് സംഭവിച്ചു? കോലാഹലം ആയി. യുദ്ധം ചെയ്യാനായിട്ടുള്ള അവിടെ ഭയങ്കര, യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ശംഖ് വിളിക്കും, പിന്നെ ചെണ്ടയും മദളം ഒക്കെ ഉണ്ടാകുമ്പോ അവിടെ ഭയങ്കര ബഹളായിട്ട് മാറും. അങ്ങനെ അവിടെയും ആയി. തഥാ ശേതേർഹയർ യുക്തേ മഹതീശന്തേ സ്ഥിതൗ മാധവാ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഹു. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ മറുവശത്ത് കൃഷ്ണനും അർജുനനും എന്ത് ചെയ്തു? തങ്ങളുടെ തേരിൽ നിന്നുകൊണ്ട്, തങ്ങളുടെ വെള്ള കുതിരകളെ പൂട്ടിയ തങ്ങളുടെ തേരിൽ നിന്നുകൊണ്ട് അവരും അവരുടെ ദിവ്യശംഖുകള് മുഴക്കി. ഇവിടെ എന്താ പറയണത്? ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ വിജയം ആർക്കാണ്? പാണ്ഡവർക്കാണെന്ന് പറയുന്നു. എവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഒരിക്കലും ഭാഗ്യദേവത പ്രിയതമനെ വേർപിരിയുന്നില്ല. അപ്പൊ ഐശ്വര്യ ദേവത ഒരിക്കലും ആരെ വേർപിരിയില്ല? ഭഗവാനെ വേർപിരിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഉള്ളിടത്ത് ആരും ഉണ്ടാവും? ലക്ഷ്മി ദേവിയും ഉണ്ടായിരിക്കും. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖൗ ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുമൂതി. കൂടെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്തൂതി. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പോൾ ഇവിടെ 3 പേരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. കൃഷ്ണൻ ഇവിടെ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഋഷികേശൻ, സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്നർത്ഥം. ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ എന്നാണ് അതിന് അർത്ഥമാക്കുന്നത്. ജീവജാലങ്ങളുടെ എല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ എത്രേ, അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങളാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ തന്നെയാണ്. ജീവജാലങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയത്തിന്റെ അംശങ്ങൾ തന്നെയാണ്. കൂടെ ഋഷികേശനായിട്ടാണ് പറയുന്നത് ഭഗവാൻ അറിയപ്പെടുന്നത്. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശൻ. അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യസ്യ പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മോ പൃഥക് പൃഥക്
കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവ് മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇങ്ങനെ എല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. അപ്പൊ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകം, വില്ലാളി വീരനായ കാശിരാജാവ് മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാര്, മഹാബാഹുവായ സുഭദ്രാപുത്രന്മാർ, ഇവരൊക്കെ എന്ത് ചെയ്തു? എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. യുദ്ധം തുടങ്ങാൻ പോകാണ്. അതിന് മുന്നോടിയായിട്ട് ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുന്നു. അവിടെ പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ചുകൊണ്ട് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ദുരുപദിഷ്ടമായ ശ്രമം അത് നല്ലതിനല്ല എന്നുള്ളത് സഞ്ജയൻ ധൃതരാഷ്ട്രരെ അറിയിക്കുന്നു. സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നപശ്ചാ പൃഥിവീം ചൈവ തുമൂലോഭ്യന്നുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ പലതരത്തിലുള്ള ശംഖുകളിൽ നിന്നുയർന്ന നാഥഘോഷം അത് ഭൂമിയിലും ആകാശത്തിലും ഒക്കെ എങ്ങനെ സംഭവിച്ചു? മാറ്റൊലിക്കൊണ്ടു. അപ്പൊ അവിടെ ആരുടെ ഹൃദയമാണ് പിളർന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർതരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖുഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. അപ്പൊ എന്തൊരു വിപത്ത് വന്നാലും ഭഗവാനിൽ അഭയം തേടാണെങ്കിൽ നമുക്ക് പിന്നെ എന്ത് വരുന്നില്ല? അവിടെ പേടി വരുന്നില്ല. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ തന്നിരുദ്ധ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പറയാണ്, പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായി. അപ്പൊ മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട്. അപ്പൊ ആ തേരിന്റെ വേറൊരു പ്രത്യേകതയാണ് എന്ത്? അവിടെ എന്തിന്റെ അടയാളാണുള്ളത്? ഹനുമാന്റെ കൊടിയടയാളാണ് ആ തേരുമ്മല് ഉള്ളത്. അവിടെ അത് തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഹനുമാൻ ധ്രുവം മറ്റൊരു വിജയ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അർജുനനെ സഹായിക്കാൻ രാമനുണ്ട്, ഹനുമാനുണ്ട്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോതു കാമാനവസ്ഥിതം കർമ്മയാ സഹയോത്യവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ പറയാണ്, ഹേ അച്യുത, രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് എന്ത് പറയാണ്? ഈ രഥം കൊണ്ട് നിർത്താൻ. കാരണം ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഇവിടെ അച്യുത എന്നാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത് അല്ലെ. വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് ആ തേര് കൊണ്ട് നിർത്താം. ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ ഇവിടെ ഭഗവാനോട് പറയുന്നത്. ഭക്തന്മാരോടുള്ള
അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുതൻ എന്ന് പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ ഭഗവാനെ എന്താ പറഞ്ഞ അച്യുതൻ എന്ന് വെച്ചാല് ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവൻ. ഭക്തന്മാരോട് ഒരിക്കലും ഭഗവാൻ എന്തില്ല, സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ ആര് തയ്യാറാണ്? ഭഗവാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇവിടെ അച്യുതൻ എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. ഭഗവാനാണെങ്കിലോ ഭക്തന് ഏതെങ്കിലും വിധത്തിൽ സഹായം അരുളാൻ അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ് ആര്? ഭഗവാൻ. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഭക്തന്മാരുടെ ആജ്ഞകൾ, ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ആര് സന്തോഷിക്കുന്നത്? ഭഗവാൻ സന്തോഷിക്കുന്നത്. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിന് ഒരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ ഈ ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായിട്ട് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ ഒന്ന് കാണട്ടെ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന രഹസ്യമാണ്. അപ്പോ ഈ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം ദുര്യോധനൻ എന്ത് ചെയ്യുന്നുണ്ട്. തന്റെ പിതാവിന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ വേണ്ടിയിട്ട് കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ദുര്യോധനന്റെ പക്ഷത്ത് വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്നാണ് അറിയാൻ ആരാഗ്രഹിക്കുന്നത്? അർജുനൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും എങ്ങനെയാണ്? ഒരേ വിധം തൂവൽ പക്ഷികളാണ്, സമാന ചിന്തയുള്ളവരാണ്. അത് ആരെല്ലാം എന്നാണ് അറിയാനായിട്ടാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അവരായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല, യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പൊ അത് കാണാൻ ആഗ്രഹിച്ചു എന്ന് മാത്രം ഉള്ളൂ. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്വരഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവില് കൊണ്ടു നിർത്തി കൊടുത്തു. അപ്പോൾ സഞ്ജയൻ പറയാണ്, അർജുനന്റെ വാക്ക് കേട്ടിട്ട് കൃഷ്ണൻ എന്ത് ചെയ്തു, ഭഗവാൻ എന്ത് ചെയ്തു? അർജുനൻ പറഞ്ഞ പോലെ ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് ആ രഥം നിർത്തി കൊടുത്തു. ഗുഡാകം എന്നാൽ നിദ്ര. ഗുഡാകം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നിദ്ര. നിദ്രയെ ജയിക്കുന്നവനാണ് ആര്? ഗുഡാകേശൻ. നിദ്ര എന്ന് പറഞ്ഞത് അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ കൃഷ്ണനായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണ ഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. അപ്പൊ ഗുഡാകം എന്ന് വെച്ചാല് നിദ്ര എന്നാണ് അർത്ഥം. അപ്പൊ അർജുനൻ എങ്ങനെയാണ് നിദ്രയെയും അജ്ഞാനത്തെയും ജയിച്ചവനാണ് ആര്? അർജുനൻ. അതുകൊണ്ടാണ് അർജുനനെ ഗുഡാകേശൻ എന്ന് പറയുന്നത്. ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആര്? ഒരു ഭക്തൻ. അങ്ങനെ ചിന്തിച്ചു കൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചൈത്യാൻ സമവേദാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നോക്കൂ എന്നാര് പറയാണ്? ഇവിടെ ഭഗവാൻ പറയാണ്. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ അർജുനനെ ഭഗവാൻ അറിയിക്കുകയാണ്. അപ്പോ താൻ എന്തുകൊണ്ടാണ് ഇവിടെ തേരാളി പദം പാർത്ഥന്റെ സാരഥിയായത്? തന്റെ പിതാവിന്റെ വാസുദേവരായിട്ടുള്ള പിതാവിന്റെ സഹോദരിയുടെ മകനായതുകൊണ്ടാണെന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ അർജുനനെ ഭഗവാൻ അറിയിക്കുകയാണ്. ഇവിടെ കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരിയിൽ നിന്ന് അത്തരം ഒരു പെരുമാറ്റം ആര് പ്രതീക്ഷിച്ചില്ല? ഭഗവാൻ പ്രതീക്ഷിച്ചില്ല. അർജുനന്റെ ആ മനോഭാവത്തെ പറ്റി സൗഹൃദമായിട്ടുള്ള ഒരു പ്രവചനമാണ് അവിടെ എന്ത് പറയുന്നത്? കുരുക്കളെ നോക്കൂ എന്ന് പറയുന്നത്.
തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭാതൃ പുത്രാൻ പൗത്രാൻ സഖീസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരൂപയോരഭി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ ആ യുദ്ധരംഗത്തിൽ ആരൊക്കെ കണ്ടു? പിതൃതുല്യരെ കണ്ടു, പിതാമഹന്മാരെ കണ്ടു, ഗുരുജനങ്ങളെ കണ്ടു, മാതുലന്മാരെ കണ്ടു, സഹോദരന്മാര്, മക്കള്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാർ, ഇവരൊക്കെ അവിടെ കണ്ടു. ആര്? അർജുനൻ കണ്ടു. എല്ലാവരെയും അർജുനൻ അവിടെ കാണാനായിട്ട് സാധിച്ചു. താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്യതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ അവിടെ തന്റെ പല ബന്ധുക്കളെയും കണ്ടപ്പോ കരുണാഭരിതനായിട്ട് അർജുനൻ പറയാണ്. എന്താണ് പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള എന്റെ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ പറയാണ്, ഈ യുദ്ധത്തിന് വന്നിരിക്കുന്നവരെ കണ്ടിട്ട്, എന്റെ ബന്ധുമിത്രാദികളെയൊക്കെ കണ്ട് എന്റെ അവയവങ്ങളെല്ലാം തളരാനും മുഖം വരളാനും തുടങ്ങി എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും, ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയാണ്, ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് എന്തുണ്ടാവും? ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാവും. അല്ലാത്തവർക്കോ ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ, വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണമടഞ്ഞതോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിലെ സ്വാഭാവികമായിട്ടാണ് അത് അനുകമ്പയും സഹതാപവും ഉണ്ടായത്. എന്തുകൊണ്ടാണ്? ദൗർബല്യം കൊണ്ടല്ല എന്ന് പറയണം. അവർക്കെല്ലാം മരണം അടുത്തല്ലോ എന്ന് ഓർത്തിട്ടാണ് എന്തുണ്ടായത്? ഈ ദൗർബല്യം കൊണ്ടല്ല, മരണം അടുത്തല്ലോ എന്ന് ഓർത്തിട്ടാണ് ആർക്ക് ഈ അനുകമ്പയും സഹതാപവും ഉണ്ടായത് എന്നിവിടെ പറയാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. അപ്പൊ ഭഗവത് ഭക്തന്മാർക്ക് ഉണ്ടാവുന്ന ഒരു ഗുണമാണ് എന്ത്? അനുകമ്പയും സഹതാപവും. ഇതൊക്കെ മൃദുല ഹൃദയത്വം. വേപദശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്തൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത് ഇവിടെ? ഇവരെയൊക്കെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കാരണം നേരത്തെ പറഞ്ഞില്ലേ, സേനയോരൂപയോർമധ്യേ രഥം സ്ഥാപയമേച്യുത എന്നാ പറഞ്ഞത്. രണ്ട് സൈന്യത്തിന്റെയും നടുക്ക് കൊണ്ട് രഥം നിർത്തിയപ്പോ എന്താ അവിടെ സംഭവിച്ചത്? അവരെ കണ്ടപ്പോ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം അത് വഴുതി താഴെ വീഴാനായിട്ട് തുടങ്ങി, തൊലി ചുട്ടുനീറാൻ തുടങ്ങി. അപ്പൊ ശരീരത്തിന്റെ വിറയും രോമാഞ്ചവും രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഒന്നെന്താണ്? ആധ്യാത്മികമായ അനുഭൂതി കൊണ്ട്, പിന്നെ ഭൗതിക സാഹചര്യങ്ങളിൽ ഉളവാകുന്ന ഭയം. അപ്പൊ നമുക്ക് ഉണ്ടാവാം, നമുക്കിപ്പോ ചിലപ്പോ നമ്മൾ ചിന്തിക്കാത്ത, നമുക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച്, അല്ലെങ്കിൽ ആധ്യാത്മികമായ അനുഭൂതി, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? രോമാഞ്ചം വരും. പിന്നെ ഭയം കൊണ്ട് നമുക്ക് രോമാഞ്ചം ഉണ്ടാവും. അപ്പൊ ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ, തൊലി പുറത്ത് അനുഭവപ്പെടുന്നതുമെല്ലാം അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ ഒരു ലക്ഷണങ്ങളായിട്ട് പറയാം. ഇതെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതികമായ ചിന്താഗതി കൊണ്ടാണ് ആർക്ക് സംഭവിക്കുന്നത്? അർജുനന് സംഭവിക്കുന്നത്. ബോറടിക്കുന്നുണ്ടോ? കുറച്ചും കൂടി എടുക്കാൻ പറ്റുമോ? എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. നച ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ
അല്ലെങ്കിൽ എന്താ വെച്ചാൽ കേശിയ അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നു. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാനോട്, അർജുനൻ എനിക്കിപ്പൂടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, എന്റെ മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങുന്നു. ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. അപ്പൊ വികാര വിക്ഷോഭം കൊണ്ട് എന്ത് സാധിക്കുന്നില്ല? ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. മനോദൗർബല്യം കൊണ്ട് ആത്മവിസ്മൃതി ഇല്ലാത്ത എന്താ പറയാ, എല്ലാം മറന്നുപോയ അവസ്ഥയിലാണ് മനോദൗർബല്യം കൊണ്ട്. കൃഷ്ണന്റെ ഇച്ഛാനുസരണം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഋഷികേശനാണ് ഭഗവാൻ. അർജുനന്റെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇപ്പോ ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യത്തിലുള്ള അജ്ഞത ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥ സ്വാർത്ഥ താല്പര്യം ആരിലാണ് ഉണ്ടാവേണ്ടത്? ഭഗവാനിലാണ് ഉണ്ടാവേണ്ടത്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മള് യഥാർത്ഥത്തിൽ നമുക്ക് ആരോടാണ് സ്വാർത്ഥത ഉണ്ടാവേണ്ടത്? ഭഗവാനോട്. പക്ഷെ നമ്മളത് മറന്നു പോയത് കൊണ്ട് ആ ജീവാത്മാവിന് എന്ത് വരും? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജന മാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, ഈ ബന്ധുക്കളൊക്കെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് സുഖം ഉണ്ടാവാനാണ്? എനിക്ക് ആ വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കാണ് അവകാശമുള്ളത്. സൗരമണ്ഡലത്തിൽ പോകാനായിട്ട് ആർക്കൊക്കെയാണ്? ഒന്ന് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധകളത്തിൽ വീണ് മരിക്കുന്നവർക്ക്, ആ യുദ്ധത്തില് മരണം സംഭവിക്കുന്നവർക്കും, പിന്നെ ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവർക്ക്, അതായത് ആത്മീയ ജീവിതത്തിലേക്ക് കടന്നവർക്കും, അതുപോലെ തന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധകളത്തിൽ മരിക്കുന്നവർക്ക്, ഈ രണ്ടു കൂട്ടർക്കാണ് എന്തിനുള്ള യോഗ്യതയുള്ളത്? സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാനായിട്ട് യോഗ്യതയുള്ളത്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ആര് ഉദ്ദേശിക്കുന്നത്? അർജുനൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വിശപ്പ് തോന്നാതെ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനൊക്കെ തോന്നില്ല. അതേപോലെ തന്നെ അർജുനൻ എന്താ വിചാരിക്കുന്നത്? കാട്ടില് പോയിട്ട് ഏകാന്ത ജീവിതം നയിച്ചാലും വിരോധമില്ല, പക്ഷെ എന്തില്ല? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. കിംനോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം സ്യക്തോ ധനാനി ച ആചാര്യ പിതരാ പുത്ര സദൈവ ച പിതാമഹഃ മാതുലാ ശുശിരാ പൗത്ര സ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാധാർത്തരാഷ്ട്രാന്ന കാ പ്രീതീസ ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ഈ രാജ്യം കൊണ്ട് അല്ലെങ്കിൽ ഭോഗങ്ങൾ കൊണ്ട്, നമ്മൾ ഈ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതം കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്? അവരെല്ലാം സ്വത്തും പ്രാണനും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് ഈ രണാങ്കണത്തിൽ നിൽക്കാണ്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മളിതൊക്കെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ അവരൊക്കെ യുദ്ധം ചെയ്യാനായിട്ട് പ്രാണം കൂടി ഉപേക്ഷിക്കാൻ വേണ്ടിട്ട് രണാങ്കണത്തിൽ വന്ന് നിൽക്കാണ്. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ ബന്ധുക്കളൊക്കെയാണ് അർജുനന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്തിനാ അവരെ കൊല്ലണം? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വെച്ചാലും ഞാൻ ആരോടും യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാൻ സാധിക്കുക? അപ്പൊ ഈ 3 ലോകങ്ങളും തരാന്ന് വെച്ചാലും എനിക്ക് അവരോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എങ്ങനെയാ വെറും മണ്ണിന് വേണ്ടിയിട്ട് ഇവരെ കൊല്ലുന്നത്? ജനാർദ്ദന, ധൃതരാഷ്ട്ര പുത്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് നേടാനാണ്? അപ്പോൾ ചോദിക്കുന്നത്,
ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് നേടാനാണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയുന്നു. നമ്മുടെ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതാകിയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളും സ്വാഭാവികമായി തൃപ്തിപ്പെട്ടുകൊള്ളും. അപ്പൊ ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർഭണത്തിന് ശ്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളും തൃപ്തി വരും. പാപമേവാശ്രയ തസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സഭാന്തവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? പാപമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്ക് അത്ര ഉചിതമായിട്ടുള്ള കാര്യമല്ല. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കാന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ശാസ്ത്രങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളാണുള്ളത്. 6 തരത്തിലുള്ളത് ഏതൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. അപ്പൊ ഈ 6 തരത്തിലുള്ള അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് നമുക്ക് എന്തില്ല? പാപമില്ല. ഇത് എന്തില് പറയണത്? നമ്മുടെ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് ഈ ഇത്തരത്തിലുള്ള 6 കൂട്ടര് അക്രമികളായിട്ടാണ് പറയുന്നത്. യത്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയാ കൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യേയമസ്മാഭി പാപാദാസ്മാനിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് അവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവുള്ള നമ്മൾ ഈ പാപങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം? അപ്പോൾ പറയുന്നത് ലോഭാവേശം കൊണ്ട്, ഭൗതികമായ വസ്തുക്കളിലുള്ള ആഗ്രഹം കൊണ്ട് ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോടും പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും ലോഭാവേശം കൊണ്ട് ഇവര് ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിൽ അവര് ചിലപ്പോ യുദ്ധം ചെയ്യാനായിട്ട് അവരെന്തില്ല, അവർക്ക് ആഗ്രഹം യുദ്ധം ചെയ്യുമ്പോ അവർക്ക് അതിൽ ദ്രോഹം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മള് എന്തിനാണ് പാപകർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നത്? അപ്പൊ ഇവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട്, ഫലോഭാവശ്യങ്ങൾ, സ്വത്തുക്കളോടുള്ള ആഗ്രഹം കൊണ്ട്, സ്ഥാനമാനങ്ങളോട് ആഗ്രഹം കൊണ്ട് ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോടും പൊരുതുന്നതിലും അവരെന്ത് കാണുന്നില്ല? ദോഷം കാണുന്നില്ല. പക്ഷെ നമുക്കറിയാലത് ദോഷമാണെന്ന്. അപ്പൊ നമ്മൾ എന്തിനാണ് അതില് വ്യാപൃതരാകുന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. വെല്ലുവിളികളുടെ ദുഷ്ഫലത്തെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് ആര് വിചാരിക്കാണ്? ഇവിടെ അർജുനൻ വിചാരിക്കാണ്. അപ്പൊ അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവനും അർജുനന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ എന്ത് തീരുമാനിക്കാണ്? യുദ്ധം ചെയ്യണ്ട എന്ന് അർജുനൻ തീരുമാനിക്കാണ്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാസനാഥനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തി പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങൾ ഏർപ്പെടുന്നു. അപ്പോൾ വംശം നശിക്കുന്നതോടുകൂടി എന്താ സംഭവിക്കുന്നത്? ഏറെ കാലമായി പുലർത്തി പോന്ന കുലധർമ്മങ്ങളെല്ലാം നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോ വംശത്തിൽ ശേഷിക്കുന്നവർ എന്ത് സംഭവിക്കും? അധാർമിക കൃത്യങ്ങളിലെല്ലാം ഏർപ്പെട്ടു വരാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് അറിയാം ഈ വർണ്ണാശ്രമ വ്യവസ്ഥകള് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ശുദ്ധീകരണ പ്രക്രിയകളാണ്. ഇതൊക്കെ ശുദ്ധീകരണ പ്രക്രിയകള് ജനനം മുതൽ നമ്മൾ മരണം വരെ നടത്തി പോന്നിരുന്ന ശുദ്ധീകരണ പ്രക്രിയകള് എന്തിനു വേണ്ടിയിട്ടാണ്? മുതിർന്നവരുടെ ചുമതലയിൽ പെടുന്നതാണ് ഇതൊക്കെ. അവരെ എല്ലാം മൃതി അടഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. അപ്പൊ കുടുംബത്തില് പിന്നെ എന്തുണ്ടാവില്ല? ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെയാകും. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഇളം തലമുറക്കാര് അധാർമിക സ്വഭാവം കൈക്കൊണ്ട് ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് പാടില്ല? വംശപിതാക്കന്മാരെ ഒരിക്കലും വധിക്കാനായിട്ട് പാടില്ല. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്ധ്യോ കുലസ്ത്രീയഃ
ശ്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ കുലത്തിൽ അധർമ്മം നിന്ന് എന്താ സംഭവിക്കുക? സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. അങ്ങനെ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാലോ ആർക്കും വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കും. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ വ്യവസ്ഥകളൊക്കെ സ്ത്രീകളെ ചാരിത്രത്തെയും വിശ്വാസ്യതയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. അപ്പോ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പത്തിന് കാരണമാകാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷനും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കുന്നു. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാനായിട്ട് ഇതൊക്കെ കാരണമാവുകയും ചെയ്യും. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമായിട്ട് മാറും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായികയാൽ അധപതിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായിക്കഴിഞ്ഞാല് എന്താണ്, കുടുംബത്തില് കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകതുല്യമാകുന്നു മാത്രമല്ല, അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കള് കാലം തോറും ഈ പിണ്ഡമോ ഉദകക്രിയോ കിട്ടാതെ അവർക്കൊക്കെ എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കുന്നു. മനസ്സിലാക്കണം നമുക്ക്. അപ്പൊ നമ്മള് എന്ത് ചെയ്യേണ്ടതാണ്? ഈ പിണ്ഡമോ പിണ്ടക്രിയകളൊക്കെ ചെയ്യേണ്ടതാണ്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടോ ഋഷിമാരോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കള് മനുഷ്യര് എന്നിവരോടകത്ത് യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. അപ്പോൾ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ഒന്നിനോടും എന്ത് വരുന്നില്ല? കടപ്പാട് വരുന്നില്ല. ദേവന്മാരോടായിക്കോട്ടെ, ഋഷികളോടായിക്കോട്ടെ, ജീവജാലങ്ങളോടായിക്കോട്ടെ, കുടുംബാംഗങ്ങളോടായിക്കോട്ടെ, പിതൃക്കളോടോ മനുഷ്യരോടോ ഒന്നിനോടും തന്നെ അവർക്ക് എന്തില്ല? യാതൊരുവിധ കടപ്പാടും വരുന്നില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയം തന്നെ നിറവേറ്റപ്പെടുന്നു. ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദിത്യേ ജാതിധർമ്മ കുലധർമ്മാശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നതോടെ ദുഷ്കർമ്മങ്ങളിൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിക്കുന്നു. അപ്പൊ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ദുഷ്കർമ്മങ്ങളിൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകും. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ എന്താവും? അതൊക്കെ പാടെ നശിച്ചു പോകും. ഇതൊക്കെ ഇല്ലാതാകും. ഉത്സന്നാകുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുലധർമ്മം നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിലാണ് ജീവിക്കേണ്ടി വരാന്നുള്ളത് എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്? ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. സ്വന്തം അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പോൾ അർജുനന്റെ എന്താ പറയാ, അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരികമായിട്ടുള്ള വചനങ്ങളെ പ്രമാണമാക്കിയായിട്ടാണ് അർജുനൻ വാദിക്കുന്നത്. ഇതാണ് ജ്ഞാനം നേടാനുള്ള ശരിയായ മാർഗം. അഹോ ഭക്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുത്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിലാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുക. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, നമ്മൾ എന്തൊരു മഹാപാപമാണ് നമ്മൾ ചെയ്യാൻ പോയത്? രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിട്ട് നമ്മൾ സ്വന്തം ജനങ്ങളെ കൊല്ലുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധിക്കാതൊരുങ്ങുന്ന
പ്രതിരോധിക്കാൻ ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ നല്ലത് എന്താണ്? നിരായുധനായിട്ട് യുദ്ധം ചെയ്യാനുള്ള ആയുധം കയ്യിലില്ലാതെ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നമുക്കിപ്പോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന എന്നെ അവര് കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം ക്ഷത്രിയന്മാരുടെ യുദ്ധത്തിലെ നിയമമാണത്. കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? അങ്ങനെയുള്ള വ്യക്തിയോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ സമയത്ത് അവരെന്നോട് യുദ്ധം ചെയ്താലും എനിക്ക് വിരോധമില്ല. പക്ഷെ എന്നാലും ഞാൻ എന്തിനില്ല? ഇവരായിട്ട് യുദ്ധം ചെയ്യാനില്ല എന്ന് അർജുനൻ പറയാണ്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അർജുനൻ ഒരു മൃദുല ഹൃദയത്തിനുടമയാണ്. ഭക്തന്മാരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് എന്ത്? മൃദുല ഹൃദയത്വം. അപ്പൊ അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയം പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയം പറയാണ്, അർജുനൻ തന്റെ വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് തേരിൽ ഇരിപ്പായി എന്നാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. ആരോടെ പറയണത്? ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹനാണ്. അപ്പൊ ദയാലുവാണ്, മൃദുല ഹൃദയനാണ് ഭഗവാൻ. ആ ഭഗവാൻ എന്തിനാണ് അർഹനാണ്? ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണെന്ന് പറയുന്നത്. ഭഗവത് സേവന നിരതനുമായിട്ടുള്ള ദയാലുവും മൃദുല ഹൃദയനും, ഭഗവാൻ എന്നാ പറഞ്ഞല്ലേ അർജുനൻ. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവനുമായ അർജുനൻ ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അപ്പൊ അർജുനൻ എന്തിനുള്ള യോഗ്യതയുണ്ട്? ആത്മജ്ഞാനം നേടാൻ യോഗ്യതയുണ്ടെന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ ഒരു ഇതുകൂടി വായിക്കാം. ഭഗവാന്റെ കുറെ നാമങ്ങളാണ്. എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായതുകൊണ്ട് ഭഗവാൻ ഋഷികേശൻ എന്നും, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് മാധവൻ എന്നും, ചുതി അഥവാ വീഴ്ച പറ്റാത്തത് കൊണ്ട് ഭഗവാനെ അച്യുതൻ എന്നും, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് മധുസൂദൻ എന്നും, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും, വസുദേവ പുത്രനായതുകൊണ്ട് വാസുദേവൻ എന്നും, ദേവകിയെ അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ദേവകി നന്ദൻ എന്നും, വൃന്ദാവനത്തില് ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദാനന്ദൻ എന്നും, അർജുനന്റെ തേര് തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥി എന്നും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്നും, എല്ലാ ജീവജാലങ്ങളുടെയും രക്ഷകനായതുകൊണ്ട് ജനാർദ്ദൻ എന്നും ആരറിയപ്പെടുന്നു? ഭഗവാൻ അറിയപ്പെടുന്നു. ഈ അർജുനൻ ധനത്തെ ജയിച്ചവനായതുകൊണ്ട് അർജുനനെ ധനഞ്ജയൻ എന്നും, കുന്തി ദേവിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നും, നിദ്രയെ ജയിച്ചതുകൊണ്ട് ഗുഡാകേശൻ എന്നും ആരറിയപ്പെടുന്നു? അർജുനൻ അറിയപ്പെടുന്നു. പിന്നെ വൃഗോദരൻ, വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യുവാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമൻ വൃഗോദരൻ എന്നറിയപ്പെടുന്നു. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ. ശില